ഒരു റിയലിസ്റ്റിക് ചിത്രം വരയ്ക്കാൻ നമുക്ക് റെഫറൻസ് പിക്ചർ അനിവാര്യമാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന റെഫറൻസ് പിക്ചറിന് ക്വാളിറ്റി വളരെ മോശമായിരിക്കും. ഉദാഹരണത്തിന്, ഞാൻ എടുക്കുന്ന ഒരു റെഫറൻസ് പിക്ചർ ദാ ഇതാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ ഈ ഒരു ചിത്രത്തിന് യാതൊരു കുഴപ്പമില്ല. പക്ഷെ നമ്മളതൊന്ന് സൂം ചെയ്തൊന്ന് വലുതാക്കി നോക്കുമ്പോൾ അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ പലവരും പറയുന്ന ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ സ്മാർട്ട് ഫോണിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള റെമിനി പോലുള്ള ആപ്സ് യൂസ് ചെയ്യാനാണ്. റെമിനി ഒരു ഫോട്ടോ എൻഹാൻസിങ് ആപ്പാണ്. അപ്പോൾ ഏതായാലും ഞാൻ ആ റെമിനി ഇട്ട ഒരു ഇമേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ റെമിനിയിലുള്ള അവസ്ഥ എന്ന് വെച്ചാൽ അത് ഒറിജിനൽ ഇമേജിനേക്കാളും മോശമായിട്ടാണ് നമുക്ക് കിട്ടുക. പലപ്പോഴും അതിനകത്തുണ്ടാകുന്ന ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ഒറിജിനലിൽ നിന്ന് ഒരുപാട് അകലെയായിരിക്കും. ഓൾമോസ്റ്റ് ഒരു സ്യൂഡോ ഡീറ്റെയിൽസ് ആയിരിക്കും, ലൈറ്റിംഗ് ഒക്കെ തെറ്റായിരിക്കും. അപ്പോൾ റെമിനി പോലൊരു ഓട്ടോമാറ്റിക് ടൂൾ ഇട്ടിട്ട് നമുക്കൊരിക്കലും എഡിറ്റ് ചെയ്ത നല്ല ക്വാളിറ്റി ഉള്ളൊരു ഇമേജ് കിട്ടില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ മാനുവലായിട്ട് എഡിറ്റ് ചെയ്യണം. ഫോട്ടോഷോപ്പ്, ലൈറ്റ് റൂം, പിക്സാർട്ട് പോലെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു റെഫറൻസ് പിക്ചർ അത് ഏത് ക്വാളിറ്റിയിലായാലും അതിനെ നമ്മൾ വൃത്തിയായിട്ട് കളർ ബാലൻസ്, ലൈറ്റ് ബാലൻസും അങ്ങനെ എഡിറ്റ് എല്ലാം ചെയ്ത് നമുക്ക് വരയ്ക്കാൻ പാകത്തിന്, ഇപ്പം നമ്മൾ പെൻസിൽ ഡ്രോയിങ്ങിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഒരു ചിത്രം ഇതാ ഇതുപോലെയും, അതേപോലെ തന്നെ ചാർക്കോൾ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കോൺട്രാസ്റ്റി ആയിട്ട് ഇതാ ഇതുപോലെയും, ഇനി കുറച്ചും കൂടെ ഹൈപ്പർ റിയലിസം ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, കുറേ ഡീറ്റെയിൽസ് നമുക്ക് താങ്ങാൻ പറ്റുമെങ്കിൽ കളർ പെൻസിലിനായിട്ട് ഇതാ ഇതുപോലെയും, അതേസമയം നമ്മളിപ്പോൾ വാട്ടർ കളറോ പേസ്റ്റലോ പോലെ കുറച്ച് സ്മൂത്തായിട്ടുള്ള മീഡിയംസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കളർഫുള്ളായിട്ട് ഏകദേശം ഇതുപോലെയും, എങ്ങനെ നമുക്ക് കൺവേർട്ട് ചെയ്ത് നമ്മുടെ ചിത്രത്തിനെ പെർഫെക്റ്റ് ആയിട്ട് എഡിറ്റ് ചെയ്യാമെന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു ടോപ്പിക്സ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത് അഡോബിയുടെ ലൈറ്റ് റൂം, ഫോട്ടോഷോപ്പ് പോലെയുള്ള ആപ്സിൻ്റെ ഡെസ്ക്ടോപ്പ് വേർഷൻ ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ എനിക്കറിയാം പലർക്കും ഇതുപോലത്തെ സോഫ്റ്റ്വെയർസ് ആക്സസിബിൾ അല്ല എന്നുള്ള കാര്യം. പക്ഷേ പോകാൻ വരട്ടെ, നമ്മളിന്ന് പഠിക്കുന്നത് ഈ ഒരു സോഫ്റ്റ്വെയർസ് അല്ല. ആ സോഫ്റ്റ്വെയർസ് പഠിപ്പിക്കാനുള്ള ഇഷ്ടം പോലെ വീഡിയോസൊക്കെ യൂട്യൂബിൽ വേറെയുണ്ട്. നമ്മളിന്ന് പഠിക്കുന്നത് അതിനകത്ത് ആവശ്യമുള്ള കുറച്ച് ടൂൾസ് മാത്രമാണ്. ഈ ടൂൾസ് എല്ലാം അതേ പേരിലും അതേ യൂസേജിലും ഒരു പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന പിക്സാർട്ട് പോലെ മൊബൈൽ ആപ്സിൽ വരെ അവൈലബിൾ ആണ്. എന്തിനേറെ ഫോട്ടോഷോപ്പ്, ലൈറ്റ് റൂമിനൊക്കെ മൊബൈൽ ആപ്സും ഉണ്ട്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണുക, ഇറ്റ്സ് ഗോയിങ് ടു ബി വർത്ത് ഇറ്റ്. ഹായ്, ഞാൻ അമൽജിത്ത് ജോർജ്. ഞാനും നിങ്ങൾ ഒട്ടുമിക്കവരെയും പോലെ ഒരു ആർട്ടിസ്റ്റാണ്. ആൻഡ് ഐ എം ഫ്രം വയനാട്, കേരള. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. നമ്മളൊരു എഡിറ്റിംഗ് ട്യൂട്ടോറിയലാണ് നടത്തുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ ആർട്ടിസ്റ്റുകൾ ഏതർ നമ്മളൊരു ക്രിയേറ്റീവ് ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ നമ്മളൊരു റിയലിസ്റ്റിക് ആർട്ടിസ്റ്റോ ആയിരിക്കും. ഇപ്പോൾ ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവരവരുടെ ഭാവനയിൽ നിന്നും ജീവിതാനുഭവങ്ങളിൽ നിന്നും എല്ലാം നോക്കിയായിരിക്കും അവർ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അതേസമയം നമ്മൾ ഈ ഒരു റിയലിസ്റ്റിക് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും ഒരു റെഫറൻസ് ചിത്രം ഉണ്ടാവും. ഈ ഒരു റെഫറൻസ് ചിത്രം നോക്കിയിട്ടായിരിക്കും അവരുടേതായിട്ടുള്ള ചിത്രങ്ങൾ തയ്യാറാക്കുന്നത്. അതേസമയം ഇന്നത്തെ കാലത്ത് നമ്മൾ നമ്മുടെ ചിത്രങ്ങളെല്ലാം ഡിസ്പ്ലേ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ഈ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു റിയലിസ്റ്റിക് ആർട്ടിസ്റ്റുകളോടായിരിക്കും അവർക്കൊരു താല്പര്യം കൂടുതൽ. ക്രിയേറ്റീവ് ആർട്ടിസ്റ്റുകൾക്ക് അത്ര ഒരു സ്പേസ് കിട്ടാറില്ല. അതേസമയം ഈ ഒരു റിയലിസ്റ്റിക് ആർട്ടിസ്റ്റുകൾ അത്ര സേഫാണോ? അല്ല. കാരണം ഇപ്പോൾ റിയലിസം എന്ന് പറയുമ്പോൾ അതിനോടുള്ള ഒരു എക്സ്പെക്റ്റേഷൻ ബാരിയർ എന്ന് പറഞ്ഞാൽ അത് വളരെ ഉയരെയാണ് നിൽക്കുന്നത്. റിയലിസം ട്രൈ ചെയ്യുന്നവർക്ക് ഒരു ഫോട്ടോഗ്രാഫിക് ക്വാളിറ്റി എങ്കിലും ആ ഒരു നിലവാരം എത്തുമ്പോഴാണ് അവർ ആദ്യമായിട്ട് കുറച്ചുപേരെങ്കിലും അംഗീകരിച്ചു തുടങ്ങുക. അപ്പോൾ നമുക്ക് ആ ഒരു ഫസ്റ്റ് ലെവൽ കിട്ടി, ഫോട്ടോ റിയലിസം. അപ്പോൾ ഫോട്ടോ റിയലിസം എന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോഗ്രാഫ് എക്സാക്ട്ലി നോക്കി വരയ്ക്കുന്ന, അതേ ക്വാളിറ്റിയിൽ വരച്ചെടുക്കുന്ന ആ ഒരു കഴിവ്. അതേസമയം ഫോട്ടോ റിയലിസം എന്ന് പറഞ്ഞാൽ അത് പെർഫെക്റ്റ് ആണോ? അല്ല. കാരണം ഫോട്ടോഗ്രാഫ് എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന ഒരു റെഫറൻസ് പിക്ചർ എന്ന് പറയുന്ന സാധനത്തിന് പല കുറ്റവും കുറവുകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അതൊരു അമച്ചർ ഫോട്ടോഗ്രാഫർ എടുത്തതായിരിക്കാം. അപ്പോൾ ഒരു അമച്ചർ ഫോട്ടോഗ്രാഫർ എടുക്കുക എന്ന് പറയുമ്പോൾ അതിലുണ്ടാകുന്ന വ്യത്യാസം എന്താ? അതിന് ക്വാളിറ്റി വളരെ ലോ ആയിരിക്കും. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ ലൈറ്റിംഗ് വളരെ മോശമായിരിക്കും, അതിൻ്റെ കോമ്പോസിഷൻ എൻറ്റയർലി തെറ്റായിരിക്കും. ഇനി ചിലപ്പോൾ അത് ഓവർ എക്സ്പോസ്ഡോ അണ്ടർ എക്സ്പോസ്ഡോ ആയിട്ടായിരിക്കും അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക. ഇനി അതുമല്ല, ചിലപ്പോൾ അത് ഔട്ട് ഓഫ് ഫോക്കസ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ചിത്രങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നോക്കി വരയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ചിത്രം കണ്ടിട്ട് അതിനകത്ത് കുറ്റവും കുറവുകളും ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ വിമർശിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ വിമർശനം വരുന്നത് എന്തിനായിരിക്കും? നമ്മൾ നോക്കി വരച്ച ആ ഒരു റെഫറൻസ് ചിത്രത്തിനായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോട്ടോ റിയലിസം എന്ന് പറയുന്നത് അതും കടന്നിനി അതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകണമെങ്കിൽ, അതായത് ഹൈപ്പർ റിയലിസത്തിലേക്ക് പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, നമ്മൾ ആ ഒരു റെഫറൻസ് ചിത്രം തിരഞ്ഞെടുക്കുന്നതിൽ തന്നെ ഈ ഒരു നല്ല ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ ഫിൽട്ടർ ചെയ്ത് കളയണം. അപ്പോൾ റെഫറൻസ് ചിത്രം തിരഞ്ഞെടുക്കുന്നതിനെ പറ്റി ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു കോർണറിൽ അതിൻ്റെ ലിങ്ക് ഇപ്പം അപ്പിയർ ആവും, ദിസ് വൺ. ആൻഡ് ഇതിനകത്ത് ഞാൻ ഒരുമാതിരി കുറേ ടേംസ് എല്ലാം പറയുന്നുണ്ട്. അതായത് കോൺട്രാസ്റ്റ്, ഷാർപ്നെസ്, ബ്രൈറ്റ്നെസ്, എക്സ്പോഷർ, ഇതുപോലത്തെ ടോപ്പിക്സ് എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ബേസിക്കലി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് ആക്ച്വലി ഈ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ്. അപ്പോൾ ഈ ഒരു ഹൈപ്പർ റിയലിസം എന്നൊക്കെ ലെവൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ചിത്രം വരാമെന്ന് പറയുന്നത് കേവലം നമ്മൾ പെൻസിലും പേപ്പറും എടുത്തങ്ങ് വരച്ച് തുടങ്ങുന്ന ആ ഒരു ലെവലിലുള്ളതല്ല.
കാരണം അതിന് മുമ്പും ശേഷമൊക്കെ ഒരുപാട് പ്രോസസ്സുകൾ വന്നു കഴിഞ്ഞു. അതായത് ചിത്രം വരയ്ക്കുന്നതിന് മുമ്പൊരു പ്രീ പ്രോസസ്സിംഗ് ഉണ്ട്. അതായത് നമ്മുടെ റെഫറൻസ് ചിത്രം നമ്മൾ തയ്യാറാക്കണം, അത് തിരഞ്ഞെടുക്കണം, വൃത്തിയായിട്ട് ക്രോപ്പ് ചെയ്യണം, അത് ഏത് രീതിയിലേക്കാണ് നമ്മൾ വരയ്ക്കുന്നത് കൺവേർട്ട് ചെയ്യണം, സെലക്ടിങ് മെറ്റീരിയൽസ്, അങ്ങനെ ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്. അപ്പോൾ മെറ്റീരിയൽസൊക്കെ സെലക്ട് ചെയ്യുന്നതിനെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ ദാ ലിങ്ക് വിൽ അപ്പിയർ റൈറ്റ് ഹിയർ. ഇനി പ്രീ പ്രോസസ്സിംഗ് കഴിഞ്ഞാൽ നമുക്ക് പ്രോസസ്സിംഗ് എടുക്കാം. പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്ച്വലി ആ ഒരു ചിത്രം വരയ്ക്കുന്ന പ്രോസസ്സ്, നമ്മളിരുന്ന് നമ്മൾ ഏത് സ്റ്റൈൽ തിരഞ്ഞെടുക്കുന്നു, എവിടെ വെച്ചാണ് നമ്മൾ വരയ്ക്കുന്നത്, അതേപോലെ തന്നെ എത്ര നേരം എടുത്ത് വരയ്ക്കുന്നു, ഇതെല്ലാമായിരിക്കും നമ്മുടെ ആ ഒരു പാർട്ട്. ഇനി അതും കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ കുറേ കൂടെ ടോപ്പിക്സ് ഉണ്ട്. അതായത് നമുക്കിപ്പോൾ വേണമെങ്കിൽ ഞാനിപ്പോൾ ഒരു ക്യാമറ എൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിൽ ഞാനൊരു ക്യാമറ പ്ലേസ് ചെയ്തിട്ട് ആ ഒരു ക്യാമറയുടെ ചുവട്ടിലിരുന്നാണ് ഞാൻ ചിത്രം വരയ്ക്കുന്നത്. അതായത് ലൈവായിട്ട് ടൈം ലാപ്സ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ലൈവായിട്ട് ഞാൻ വരയ്ക്കുന്നത് ആളുകളെ കാണിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്, പ്രോസസ്സിങ്ങിനകത്ത് പാർട്ടായി. ഇനി അതും വേണ്ട, ഞാനിപ്പോൾ ഒരു റീൽ ഷൂട്ട് ചെയ്യാനായിട്ട് ഓരോ ഫോട്ടോയുടെ ഇടയിൽ ഓരോ വീഡിയോ എടുത്ത് വർക്ക് ഇൻ പ്രോഗ്രസ്സൊക്കെ കാണിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു റീൽ കടന്നു വന്നു. അപ്പോൾ അതെന്തായി, അതും ഒരു പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഷൂട്ട് ചെയ്താലും അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ നമുക്ക് നാലാളെ കാണിക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് കേട്ടില്ല, ഇൻസ്റ്റാഗ്രാം ഇസ് നോ ലോങ് ഫോട്ടോ ഷെയറിംഗ് ആപ്പ്, ഇറ്റ്സ് മോർ ലൈക്ക് ഈ റീൽസും വീഡിയോസും അതേപോലെ തന്നെ IGTV ഇതിനെയൊക്കെയാണ് അവർ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ സ്പേസ്, നമുക്ക് കൂടുതൽ എന്താ പറയുക എക്സ്പോഷറും കിട്ടണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചുകൂടെയും ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ പോസ്റ്റിലേക്കൊക്കെ നമ്മൾ മാറേണ്ടി തന്നെ വരും. അപ്പോൾ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായി. ഇനി അത് കഴിഞ്ഞാൽ അവിടെയും തീരില്ല, പോസ്റ്റ് പ്രോസസ്സിംഗ് അടുത്ത ലെവൽ വന്നു. അതായത് ചിത്രമെല്ലാം വരച്ച് കഴിയുമ്പോൾ നമ്മളതിനെങ്ങനെ നല്ല രീതിയിൽ ഫോട്ടോഗ്രാഫ് ചെയ്യാം. ആ ഒരു എടുത്ത ഫോട്ടോ എന്ന് പറയുന്നത് ചിലപ്പോൾ ചിത്രവും അതും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാകും, ചിലപ്പോൾ കളറിങ്ങിലോ ലൈറ്റിങ്ങിലോ അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്കതിനെങ്ങനെ വൃത്തിയായിട്ട് എഡിറ്റ് ചെയ്യാം, ചിലർ പറഞ്ഞു കൊടുക്കുന്ന ടിപ്പൊക്കെ കേട്ടിട്ടുണ്ട്, ബ്രൈറ്റ്നസ് കുറച്ചാൽ നല്ല ഒറിജിനൽ ലുക്ക് കിട്ടുന്നു, ഡോണ്ട് ഡു ദാറ്റ്, അതൊരു നല്ല ടെക്നിക്കൊന്നുമല്ല. നമുക്കെപ്പോഴും നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു ചിത്രത്തിൻ്റെ അതേ ക്വാളിറ്റിയിൽ തന്നെ നമ്മുടെ ചിത്രം, അതായത് എഡിറ്റ് ചെയ്ത ഫോട്ടോഗ്രാഫ് കിട്ടുകയാണെങ്കിൽ മാത്രമേ നമ്മളൊരു ജെനുവിൻ ആർട്ടിസ്റ്റായിട്ട് നാലാൾ കാണുകയുള്ളൂ. അപ്പോൾ ഈ ഒരു എഡിറ്റിംഗ് ടൂൾസിൻ്റെ ഉപയോഗം എവിടേക്കാണെന്നുള്ളൊരു ചോദ്യം അതിനുത്തരം വന്നു കഴിഞ്ഞു. അതായത് എന്താ, ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ റെഫറൻസ് പിക്ചർ, അതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. റെഫറൻസ് പിക്ചർ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ആ ഒരു ടോപ്പിക് വന്നപ്പോൾ തന്നെ അതിനകത്ത് നമുക്ക് എന്ത് പറ്റി, ഈ ഒരു എഡിറ്റിംഗ് ടൂൾസിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞു. ഇനി അതേസമയം രണ്ടാമതായിട്ട് നമ്മളിപ്പോൾ ചിത്രം വരച്ച ശേഷം പോസ്റ്റ് പ്രോസസ്സിങ്ങിനകത്തും ഈ ഒരു എഡിറ്റിംഗ് ടൂൾസിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞു. അപ്പോൾ എന്തിരുന്നാലും ഇന്നത്തെ കാലത്ത് ഒരു ആർട്ടിസ്റ്റ് ചിത്രം വരയ്ക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു എഡിറ്റിംഗ് ടൂൾസ് എന്ന് പറയുന്നതിനെ പറ്റി ബേസിക് ആയിട്ട് പറഞ്ഞാൽ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എഡിറ്റിംഗ് ടൂൾസിനെ പറ്റി തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. അതായത് ഞാനിന്നിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ലൈറ്റ് റൂം, ഫോട്ടോഷോപ്പ് പോലെയുള്ള ആപ്സാണ്. അപ്പോൾ ഇതിന്ന് മൊബൈലിലെല്ലാം അവൈലബിൾ ആണ്. പക്ഷേ ലൈറ്റ് റൂമോ ഫോട്ടോഷോപ്പിൻ്റെ ഒരു ട്യൂട്ടോറിയൽ അല്ല ഈ ഒരു വീഡിയോ. അത് പഠിക്കണമെന്ന് താല്പര്യമുണ്ട്, അല്ല അതിനകത്ത് കൂടുതൽ അറിയണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പിക്സ് ഇംപെർഫെക്റ്റ് ഒക്കെ പോലത്തെ കിഡിലൻ യൂട്യൂബ് ചാനൽസ് ഉണ്ട്, അതിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ നമ്മൾ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ആർട്ട് ബേസ്ഡ് ആയിട്ട് മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്, അല്ലാണ്ട് റിയലിസ്റ്റിക് ഫോട്ടോഗ്രാഫി ബേസ് ചെയ്തിട്ടല്ല നമ്മൾ പഠിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഒരു ചിത്രം അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്ത ആ ഒരു ചിത്രം ചിലപ്പോൾ റിയലിസമായിട്ട് കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടാകും, കുറച്ച് കാണാൻ പറ്റാത്ത ഡീറ്റെയിൽസൊക്കെ നമ്മൾ എസ്കവേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുമ്പോൾ അത് ചിലപ്പോൾ റിയാലിറ്റി ആയിട്ടുള്ള ഒരു ലുക്കിൽ നിന്ന് ഒരുപാട് വ്യത്യാസം ഉണ്ടായെന്ന് തന്നെ ഇരിക്കും. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊരിക്കലും ഒരു ഫോട്ടോഗ്രാഫിക് പോയിൻ്റ് ഓഫ് വ്യൂയിലൂടെയല്ല നമ്മളിത് കാണുന്നത്, കുറച്ചുകൂടി ഒരു ആർട്ടിസ്റ്റിക് പോയിൻ്റ് ഓഫ് വ്യൂയിലൂടെയാണ് നമ്മളിത് കാണുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ചാനലിൽ ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഫോട്ടോഷോപ്പിലും കുറച്ച് ഭാഗങ്ങൾ ഞാൻ ലൈറ്റ് റൂമിലും ആയിരിക്കും കാണിക്കുന്നത്. ആകെ മനസ്സിലാക്കേണ്ടത് ആ ഒരു ടൂൾസും അതിന് നെയിംസും ആണ്. കാരണം അത് ഏത് ആപ്പ് എടുത്താലും, അതിപ്പോൾ മൊബൈലിൽ കിട്ടുന്ന പിക്സാർട്ട് പോലെയുള്ള ലോ ലെവൽ എഡിറ്റിംഗ് ആപ്സ് ആണെങ്കിൽ പോലും അതിലുവരെ വളരെ ക്ലീൻ ആയിട്ട് ഈ സാധനങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ലൈക്ക് ഈ ടൂൾസ് എല്ലാം നമുക്ക് കണ്ടുപിടിച്ച് എഡിറ്റിങ്ങിനൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ എടുക്കാൻ പോകുന്നത് ഒരു സൂപ്പർമാൻ്റെ ഇമേജാണ്. അത് സൂപ്പർമാൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ലൈക്ക് വൺ ഓഫ് ദ മോസ്റ്റ് പോപ്പുലർ സൂപ്പർ ഹീറോസ്. അപ്പോൾ സൂപ്പർമാനെ പറ്റി നമ്മൾ ചെറുപ്പം മുതലൊക്കെ ചിത്രം വരച്ച് മറ്റൊക്കെ ആയിട്ട് നമുക്ക് നല്ല പരിചയം ഉണ്ടാകും. അതേസമയം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബാറ്റ്മാൻ വേഴ്സസ് സൂപ്പർമാൻ ഡോൺ ഓഫ് ജസ്റ്റിസ് എന്ന് പറയുന്ന മൂവിയിലെ ഒരു സ്ക്രീൻഷോട്ടാണ്. അപ്പോൾ നമ്മളൊരു ആളെ വരയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റീനൊക്കെ വരയ്ക്കാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, ഇവിടെ ഇപ്പോൾ ഞാൻ ഹെൻറി കാവിൽ സൂപ്പർമാനായി നിൽക്കുന്ന ഒരു ഷോട്ടാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് എപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു റെഫറൻസ് പിക്ചറിലുള്ള ആ ഒരു ആളെന്ന് പറയുന്നത് അയാളെ ഏറ്റവും നന്നായി അവതരിപ്പിക്കുന്ന ചിത്രമായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ എടുക്കുകയാണെങ്കിൽ ആ ഒരു കഥാപാത്രത്തിനെ ഏറ്റവും നന്നായി അവതരിപ്പിക്കുന്ന അയാളുടെ ഏറ്റവും നല്ല ഇമോഷണൽ രംഗവും ഏറ്റവും ഇൻറ്റൻസ് ആയിട്ടുള്ള രംഗവും നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോഴെന്ത് പറ്റും, പ്രേക്ഷകന് കൂടുതൽ അറ്റാച്ച് ചെയ്യാൻ പറ്റും. അതേസമയം നമ്മളിപ്പോൾ ഒരു സാധാരണ വ്യക്തിയെ, നമുക്ക് റിയൽ ലൈഫിൽ പരിചയമുള്ളൊരു വ്യക്തിയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ
അയാളുടെ ഒരു ഫേക്ക് സ്മൈലോ മറ്റോ വരയ്ക്കുക, അത് കുറേ കൂടെ അയാൾ റിയലി ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ അയാളുടെ ഒരു കാൻഡിഡ് ആയിട്ടുള്ള ഒരു ചിത്രമൊക്കെ വരയ്ക്കുമ്പോൾ കുറേ കൂടെ സ്വീകാര്യത കിട്ടും. ഒരു കൂടുതലും അങ്ങനെയുള്ള പ്രേക്ഷകർ സ്വീകരിക്കുക അങ്ങനത്തെ ചിത്രമാണ്. പക്ഷേ കൂടുതലും നമ്മൾ വരയ്ക്കുന്ന ആളേക്കാളേറെ ഓഡിയൻസിന് കുറേ കൂടെയും താല്പര്യം തോന്നുക നമ്മൾ അതുപോലെ ഒരു കാൻഡിഡൊക്കെ തിരഞ്ഞെടുക്കുമ്പോഴാണ്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സൂപ്പർമാൻ്റെ ഡ്രോയിങ് ആണ്. ഇപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ സൂപ്പർമാനെ ഏറ്റവും നന്നായി അവതരിപ്പിച്ച ഷോട്ടുകളിൽ ഒന്നാണ് ഈ കാണുന്നത്. അതായത് സൂപ്പർമാൻ രക്ഷിച്ച ആളുകളെല്ലാം സൂപ്പർമാനെ തൊട്ട്, അതായത് രക്ഷകനെ തൊട്ട് ആ ഒരു വാം ആൻഡ് കോസി ഫീൽ അനുഭവിക്കുന്ന രംഗമാണ്. മാത്രമല്ല ഈ ഒരു ചിത്രത്തിന് നമ്മളിപ്പോൾ ഒന്ന് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ ഇതിനൊരു മഞ്ഞ ടിൻ്റ് ഉണ്ട്. ആ ചിത്രം മുഴുവൻ ഒരു യെല്ലോ ഹ്യൂ കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോഴെന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അതിനകത്ത് എല്ലാ വൈറ്റ് കളർ, അതായത് ഇപ്പോൾ ഒരു വ്യക്തിയുടെ പല്ല് ആ ഒരു ചിത്രത്തിൽ കാണുന്നുണ്ട്, ആ പല്ല് വരെ ആ ഒരു യെല്ലോ ലൈറ്റിനകത്താണ് ഉണ്ടാവുക. അതിന് കാരണമുണ്ട്. ഒന്നാമത് ഈ ചിത്രം എടുത്തിരിക്കുന്നത് ഒരു യെല്ലോ ലൈറ്റിലായിരിക്കാം, ചിലപ്പോൾ അത് പോസ്റ്റ് പ്രോസസ്സിങ്ങിനിടയിൽ അവരൊരു യെല്ലോ കളർ ടോൺ ആഡ് ചെയ്തതായിരിക്കാം ആ ഒരു വാം ആൻഡ് കോസി ഫീൽ കിട്ടാനായിട്ട് സൂപ്പർമാൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു യെല്ലോ ടോൺ നമ്മൾ റിമൂവ് ചെയ്യണം, എന്നാലേ നമുക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് വേണ്ടത് എന്താ, ആ ഒരു റിയലിസ്റ്റിക് സ്കിൻ ടോൺ നമ്മളെടുത്ത് വരച്ചാലേ നമുക്ക് കാണുമ്പോൾ പ്രേക്ഷകന് കൂടുതൽ മനസ്സിലാവുള്ളൂ. മാത്രമല്ല ഇവിടെ സൂപ്പർമാൻ്റെ സ്യൂട്ട് നോക്ക്, ഓൾമോസ്റ്റ് ഒരുമാതിരി ഗ്രീനിഷ് ആൻഡ് ഓറഞ്ചിഷ് ആയിട്ടാണ് സൂപ്പർമാൻ്റെ സ്യൂട്ട് ഇരിക്കുന്നത്. ബട്ട് വി ഓൾ നോ ദാറ്റ് സൂപ്പർമാൻ സ്യൂട്ട് ഇസ് ലൈക്ക് റെഡ് ആൻഡ് ബ്ലൂ. അപ്പോൾ ആ ഒരു റെഡ് ആൻഡ് ബ്ലൂ കളർ നമുക്ക് വേണം. മാത്രമല്ല സൂപ്പർമാൻ്റെ സ്യൂട്ടിനകത്തുള്ള ചെറിയ സിമ്പിൾസ് എല്ലാം നോക്ക്, നമുക്കൊന്നും വ്യക്തമായിട്ട് കാണാൻ പോലും പറ്റുന്നില്ല. കാരണം സൂപ്പർമാൻ്റെ സ്യൂട്ടിൻ്റെ ആ ഒരു പാർട്ട് എന്ന് പറഞ്ഞാൽ ടോട്ടലി അണ്ടർ എക്സ്പോസ്ഡ് ആയിട്ടാണ് കിടക്കുന്നത്, അതായത് തീരെ വെളിച്ചമില്ല. സൂപ്പർമാൻ്റെ ഫേസ് പാർട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഓവർ എക്സ്പോസ്ഡ് ആണ്, അതായത് മുഖത്ത് ഒരുപാട് വെളിച്ചം, അതായത് അവിടെയുള്ള ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പോലും പറ്റുന്നില്ല. അപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റേണ്ടത്, നമുക്ക് ഇതിനിടയിൽ ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്യണം. അതായത് ഇവിടെ അണ്ടർ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു പാർട്ടും ആ ഒരു ഓവർ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു പാർട്ടും നമ്മൾ ബാലൻസ് ചെയ്യണം. ആക്ച്വലി ഞാൻ മറ്റൊരു ചിത്രം വെച്ച് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന സമയത്ത് ഇതൊരു ലൈവ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ബട്ട് ദി തിങ് ഇസ് ലൈക്ക് ഇതുപോലത്തെ ഒരു പെർഫെക്റ്റ് പിക്ചർ എനിക്ക് ഇപ്പോഴാണ് എൻ്റെ കൈ കിട്ടിയത്. അപ്പോൾ ഇത് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്താൽ കുറച്ചുകൂടിയും മേക്ക് സെൻസ് എന്നതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു പ്രോ എഡിറ്റിംഗ് ടൂളൊക്കെ വെച്ച് നമ്മളിത് എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ പലരും ചിന്തിക്കുന്ന ഒരു കാര്യം ഉണ്ടാകും, അതായത് സ്മാർട്ട് ഫോണിനകത്ത് റെമിനി എന്ന് പറഞ്ഞൊരു ആപ്പിൽ ഈ റെമിനി യൂസ് ചെയ്താൽ പഴയ നല്ല ക്വാളിറ്റി ആയിട്ട് നമുക്ക് എഡിറ്റ് ചെയ്ത് എൻഹാൻസ് ചെയ്യാനൊക്കെ പറ്റില്ലെന്ന്. യാ, റെമിനി ഈസ് ആൻ എൻഹാൻസിങ് ആപ്പ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ചിത്രത്തെ നമുക്ക് റെമിനിയിലിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ചിത്രത്തിനെ ഞാൻ റെമിനിയിൽ ഓപ്പൺ ചെയ്യുകയാണ്. ലൈക്ക് നമുക്ക് ആ ഒരു ഡിഫറൻസ് നോക്കുക, ലൈക്ക് ഒറിജിനലും മറ്റേതും തമ്മിൽ ആ ഒരു കളർ ബാലൻസിങ്ങോ അല്ലെങ്കിൽ ലൈറ്റ് ബാലൻസിങ്ങോ ഒന്നും നടന്നിട്ടില്ല. ഓവർ എക്സ്പോസ്ഡ് ആയിട്ടുള്ള പാർട്ട് അതേപോലെ തന്നെയുണ്ട്, അണ്ടർ എക്സ്പോസ്ഡ് ആയിട്ടുള്ള പാർട്ടും അതേപോലെ തന്നെയുണ്ട്. മാത്രമല്ല സ്യൂട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽസ് കുറച്ച് ഫേക്കാണ്, കുറേ കൂടെ കോൺട്രാസ്റ്റൊക്കെ കൂട്ടി എന്തോ പോലെ ആയിട്ടുണ്ട്. ആൻഡ് എസ്പെഷ്യലി ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന ആൾക്കാരെ നോക്കുക, ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഫേസ് നോക്കുകയാണെങ്കിൽ മൊത്തം ഓൾമോസ്റ്റ് എന്താ പറയുക, ഒരു ഫേക്ക് എൻഹാൻസിങ് ലുക്കുണ്ട്. അതായത് ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ടുള്ള ആൾക്കാർക്ക് കണ്ണ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും വേണ്ട, സൂപ്പർമാൻ്റെ ആ ഒരു ഫേസ് എടുത്ത് നോക്ക്, അവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ ഒരു താടിയും അല്ലെങ്കിൽ ഒരു ഫേക്ക് ബിയേർഡ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്താ, ദേ ഹാവ് ഡൺ എ വെരി ഗ്രേറ്റ് ജോബ്, ദേ ഹാവ് ഡൺ എ വെരി ടെറിബിൾ ജോബ്. അതായത് റെമിനി ഒരു നല്ല ആപ്പ് തന്നെയാണ് ആക്ച്വലി. നമ്മുടെ പഴയ ഫോട്ടോയോ മറ്റോ ഒക്കെ നമ്മൾ എൻഹാൻസ് ചെയ്യാൻ കൊടുത്താൽ കുറേയൊക്കെ നന്നാക്കാൻ പറ്റും. അതേസമയം നമ്മളിപ്പോൾ ഒരു ഫേസ് ഒരല്പം ആംഗിളിലൊക്കെ ആണെങ്കിൽ, അതല്ലെങ്കിൽ മുഖം ഒരല്പം വിയേർഡായിട്ടുള്ള ഒരു എക്സ്പ്രഷനിലാണെങ്കിൽ, ഇനി അതുമല്ല ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ടുള്ളൊരു ചിത്രമാണെങ്കിൽ, ഇൻറ്റൻഷണലി നമ്മളൊരാൾ ഔട്ട് ഓഫ് ഫോക്കസ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം റെമിനി അങ്ങ് ഒരു ഫേക്ക് എൻഹാൻസിങ് അങ്ങ് ചെയ്യും. അപ്പോൾ ആ ഒരു ഫേക്ക് എൻഹാൻസിങ് ലുക്ക് നമുക്കൊരിക്കലും ഹൈപ്പർ റിയലിസത്തിന് പറ്റിയതല്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഈ മുഖത്തുള്ള ചെറിയ ടെക്സ്ചർ പോലും നമ്മൾ വരയ്ക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഈ ഒരു ഫേക്ക് എൻഹാൻസിങ് ലുക്ക് ഭയങ്കര അന്നോയിങ് ആയിരിക്കും. അപ്പോൾ ഏതായാലും ഫോട്ടോഗ്രാഫി റീസ്റ്റോറേഷൻ എന്നൊക്കെ പറയുകയാണെങ്കിൽ റെമിനി അത്യാവശ്യം നന്നായി പണിയെടുക്കുമെങ്കിലും നമ്മൾ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് റെമിനി യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. അപ്പോൾ റെമിനി എന്ന് പറയുന്നത് നല്ല അസലായിട്ട് പരാജയപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് ലൈറ്റ് റൂമിലേക്ക് തന്നെ അടക്കാം. അപ്പോൾ ലൈറ്റ് റൂമിൽ എഡിറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഫസ്റ്റ് ആൻഡ് ദ ഫോമോസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് റൂമിൽ ഇത് ഓപ്പൺ ചെയ്യണം. അപ്പോൾ അതൊക്കെ വളരെ എളുപ്പമാണ്. ലൈബ്രറി എന്ന് പറഞ്ഞൊരു ടാബുണ്ട്, ആ ടാബിൽ പോയിട്ട് നമ്മുടെ ലാപ്ടോപ്പിൽ നിന്നോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നിന്നോ അത് തിരഞ്ഞെടുക്കാം. മൊബൈൽ ആപ്പാണ് കുറച്ചുകൂടി എളുപ്പമാണ്. അതിനുശേഷം ഡെവലപ്പ് എന്ന് പറയുന്നൊരു ടൂൾ ബാർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറേ എഡിറ്റിംഗ് ടൂൾസ് ഉള്ള സാധനങ്ങളെല്ലാം കിട്ടും. അതിനകത്ത് ബേസിക്, ടോൺ കർവ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ടൂൾ കിറ്റുകളുണ്ട്. നമ്മളതിനകത്ത് ബേസിക്കലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തിങ് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ചിത്രത്തിനകത്ത് ഹിഡൻ ഡീറ്റെയിൽസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മുടെ ആ ഒരു ബേസിക് ടൂൾ ബാറിനകത്ത് ടോൺ എന്ന് പറയുന്ന ടൂൾ സെറ്റിൽ എക്സ്പോഷർ എന്ന് പറഞ്ഞൊരു ടാബുണ്ട്. എന്താ എക്സ്പോഷർ എന്ന് പറയുന്ന സാധനം ഞാൻ മാക്സിമം അങ്ങ് കുറയ്ക്കാൻ പോകും. ഒരു
-2.5 കൊണ്ടുപോയിട്ടു, അതായത് 250% ഓൾമോസ്റ്റ് ഞാനത് കുറച്ചു. നോക്ക്, സൂപ്പർമാൻ്റെ ഫേസിനകത്തുള്ള ആ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്ന സാധനം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതായത് മുഖത്തുള്ള ഒരു ചെറിയ ചുളിവ്, നെറ്റിയിലുള്ള വര, ഇതൊക്കെ നേരത്തെ ഭയങ്കര ഓവർ എക്സ്പോസ്ഡ് ആയിരുന്നപ്പോൾ ഭയങ്കര വൈറ്റ് ആയിരുന്നു. ഇപ്പോൾ നമുക്കത് കുറേ കൂടെ നന്നായി കാണാൻ പറ്റും. എക്സ്പോഷർ കുറയുംതോറും ഹൈലൈറ്റ്സ് കുറേ കൂടെ നമുക്ക് കാണാൻ പറ്റും. അതേസമയം ബാക്കിയുള്ള ഷാഡോസ് മുഴുവൻ ഡാർക്ക് ആൻഡ് ബ്ലാക്ക് ആയി ക്രാഷ് ആയിപ്പോയി. ഇനി നമുക്ക് എക്സ്പോഷർ ഒന്ന് കൂട്ടി നോക്കാം. എക്സ്പോഷർ കൂട്ടും തോറും ഇതാ സൂപ്പർമാൻ്റെ സ്യൂട്ട് നോക്കുകയാണെങ്കിൽ, സ്യൂട്ടിനകത്തുള്ള ചെറിയ ആ സിക്സ് പാക്കൊക്കെ നമുക്ക് എളുപ്പം കാണാൻ പറ്റും. ലുക്ക് ദാറ്റ്, നമുക്ക് ആ ഒരു ഓരോ ചെറിയ ഡീറ്റെയിൽ പോലും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതേസമയം നോക്കുക, ഹൈലൈറ്റ്സ് മൊത്തം വൈറ്റ്സ് ആയിട്ട് അങ്ങ് ക്രാഷ് ആയിപ്പോയി. അപ്പോൾ എന്തൊരു ഹൈലൈറ്റ്സ് നമുക്ക് കാണാൻ പോലും പറ്റുന്നില്ല. കണ്ണും മുഖവും തമ്മിലുള്ള ഒരു വിടവ് പോലും നമുക്ക് ഒട്ടും അറിയാൻ പോലും പറ്റുന്നില്ല. ഒരു കാര്യം നമുക്ക് മനസ്സിലായി, അതായത് ഈ ഒരു ചിത്രത്തിനകത്ത് ഹിഡൻ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവാത്ത ഡീറ്റെയിൽസ് ഇഷ്ടം പോലെ ഈ ഒരു ചിത്രത്തിനകത്തുണ്ട്. ഇതൊക്കെ നമുക്ക് വരയ്ക്കാൻ കിട്ടുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ കുറേ കൂടി എളുപ്പമാണ്. അതായത് ആ ഒരു എൻ്റെ റീജിയൻ വൈറ്റ് ആയിട്ടിട്ടാൽ ഒരിക്കലും ഒരു ഹൈപ്പർ റിയലിസ്റ്റിക് ലുക്ക് കിട്ടില്ല. അല്ലെങ്കിൽ സ്യൂട്ടിന് താഴോട്ട് ഫുൾ ബ്ലാക്ക് ആയിട്ട് ജെറ്റ് ബ്ലാക്ക് ആയിട്ട് വരച്ച് വെച്ചാൽ ആ ഒരു ഡീറ്റെയിൽ കിട്ടില്ല. ജെറ്റ് ബ്ലാക്ക് ആയിട്ടുള്ള റീജിയൻസ് ഉണ്ട്. ഈവൻ ഞാൻ ഈ എക്സ്പോഷർ എന്ന് പറയുന്ന മാക്സിമം കൂട്ടിയാലും ആ ഒരു കൈയുടെ ഇടയിലും ബോഡിയുടെ ഇടയിലുള്ള ആ ഒരു പാർട്ട് ഉണ്ടല്ലോ, അവിടെ നല്ല ഡാർക്കായിട്ട് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. എത്ര എക്സ്പോഷർ കൂട്ടിയാലും ദാറ്റ് മീൻസ് ആ ഒരു പാർട്ടിലേക്ക് അവിടെ നിന്ന് ഒട്ടും ലൈറ്റ് വരുന്നില്ല. അവിടെ നമ്മൾ അങ്ങനെ തന്നെ വരച്ചാൽ മതി. ലൈക്ക് അപ്പോൾ നമുക്ക് ഏതായാലും നമുക്ക് എഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പരിചയപ്പെടേണ്ട ഒരു ഗ്രാഫ് അല്ലെങ്കിൽ ഒരു വിഷ്വൽ റെപ്രസെൻറ്റേഷൻ ഓഫ് ഡാറ്റയുണ്ട്. അതാണ് ഹിസ്റ്റോഗ്രാം. ഒരു ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന ഒരു ടോപ്പിക് അനുസരിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാഫ് ഷീറ്റിനകത്ത് ഇതുപോലത്തെ ഒരു ഗ്രാഫായിട്ടാണ് എപ്പോഴും ഹിസ്റ്റോഗ്രാം അപ്പിയർ ചെയ്യുക. നമ്മളൊരു ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മൊബൈലിലോ അല്ലെങ്കിൽ ക്യാമറയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഹിസ്റ്റോഗ്രാം ഓപ്പൺ ചെയ്ത് നോക്കാനൊക്കെ പറ്റും. അല്ലെങ്കിൽ കുറേ കൂടെ ഒരു ഡാറ്റ കാണാൻ പറ്റും. ചിത്രത്തിനകത്ത് ലൈറ്റ് വീഴുന്ന അല്ലെങ്കിൽ ഓരോ കളറിലുള്ള ലൈറ്റൊക്കെ വന്ന് വീഴുന്ന ആ ഒരു റെപ്രസെൻറ്റേഷൻ, അത് എത്രത്തോളം ഇൻറ്റൻസിറ്റിയിലാണ്, എത്രത്തോളം ഇതിലാണ് കാണുന്നതെന്നൊക്കെയുള്ള ആ ഒരു റെപ്രസെൻറ്റേഷനാണ് ഹിസ്റ്റോഗ്രാം. ഐ ഡോണ്ട് തിങ്ക് ദാറ്റ്സ് ദ റൈറ്റ് എക്സ്പ്ലനേഷൻ, ബട്ട് അതാണ് എൻ്റെ ഒരു ബേസിക് കോൺസെപ്റ്റ്. ഈ ഒരു ഹിസ്റ്റോഗ്രാമിനെ നമുക്ക് വേണമെങ്കിൽ പല രീതിയിൽ ബ്രേക്ക് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന്, ഈ ഒരു ചിത്രത്തിനകത്തുള്ള ഈ ഏറ്റവും എക്സ്ട്രീം ലെഫ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് അതിൻ്റെ ബ്ലാക്ക് അല്ലെങ്കിൽ എക്സ്ട്രീം ബ്ലാക്ക് പോയിൻ്റ് ആയിരിക്കും. അതേസമയം ഈ ചിത്രത്തിലെ ഏറ്റവും ഈ ഒരു എക്സ്ട്രീം റൈറ്റ് പാർട്ട് എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും വൈറ്റ് പോയിൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതിനിടയിലുള്ള ഒരു റീജിയനകത്തായിരിക്കും എപ്പോഴും ഒരു കേവ് ഉണ്ടാവുക. ഈ ഒരു ഇത്രയും പാർട്ട്, അതായത് ഒരു 1/3 എന്ന് പറയുന്ന ആ ഒരു ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ ഷാഡോസും, ഈ ഒരു നടുഭാഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മിഡ് ടോൺസും, ആൻഡ് എക്സ്ട്രീം റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹൈലൈറ്റ്സും ആണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, അതായത് ചിത്രത്തിൽ എങ്ങനെയാണ് ലൈറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഹൈലൈറ്റിൽ എത്രത്തോളം ഇൻറ്റൻസിറ്റി ഉണ്ട്, ഷാഡോസിൽ എത്രത്തോളം ഇൻറ്റൻസിറ്റി ഉണ്ട്, അതേപോലെ മിഡ് ടോൺസിൽ എത്രത്തോളം ഇൻറ്റൻസിറ്റി ഉണ്ട് എന്നുള്ളത്. ഉദാഹരണത്തിന്, നമ്മളെടുത്തിരിക്കുന്ന ചിത്രത്തിൽ ലൈറ്റ്സ് വളരെ കുറവാണെങ്കിൽ, വെളിച്ചം ഒട്ടുമില്ലാതെ നമ്മളൊരു ലോ ലൈറ്റ് ഫോട്ടോയൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഒബ്വിയസ്ലി അതിനകത്ത് ഹൈലൈറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. കൂടുതൽ ഷാഡോസ് ആയിരിക്കും അതിൻ്റെ റീജിയൻസ് ഉണ്ടാവുക. നമ്മുടെ ഫേസിലെ ചെറിയ ഭാഗങ്ങൾ പോലും ഷാഡോസ് ആയതുകൊണ്ട് എല്ലാം കൂടെ അണ്ടർ എക്സ്പോസ്ഡ് ആയിട്ട് ദ ഈ ഒരു സൈഡിലായിരിക്കും വന്ന് കിടക്കുന്നത്. അതേസമയം ചില ഫോട്ടോയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈറ്റ് ഒരുപാട് കൂട്ടിയിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്ത് പറ്റും, ഓവർ എക്സ്പോസ്ഡ് ആയിരിക്കും. അപ്പോഴെന്താ സംഭവിക്കുക, കുറേ ഹൈലൈറ്റ്സ് പോയിട്ട് ഈ ഒരു ലൈൻ അങ്ങ് കടന്നായിരിക്കും അതിൻ്റെ ഗ്രാഫ് പോകുന്നത്. അപ്പോഴെന്താണ് അതിലകത്ത് സംഭവിക്കുന്നത്, അതായത് ഹൈലൈറ്റ്സ് മുഴുവൻ വൈറ്റ് ആയിട്ട് അങ്ങ് ക്രാഷ് ആയിപ്പോയി, ഹൈലൈറ്റ്സ് കാണാൻ പോലും പറ്റില്ല. അണ്ടർ എക്സ്പോസ്ഡ് ആണെങ്കിൽ ഷാഡോസ് മുഴുവൻ ബ്ലാക്ക് ആയിട്ട് ക്രഷ് ആയിപ്പോയി. ഇപ്പം ഞാനിവിടെ കാണിച്ചു തന്നില്ല, ഇവിടെ ഒട്ടും വെളിച്ചം വരാത്ത രീതിയിൽ നമ്മൾ സൂപ്പർമാൻ്റെ കൈയുടെ താഴേക്കുള്ള ആ ഒരു റീജിയൻ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ലൈക്ക് അവിടേക്ക് യാതൊരു വെളിച്ചവും വരുന്നില്ല, അതുകൊണ്ടാണ് അത്രയും ഭാഗം ക്രാഷ് ആയിപ്പോയിരിക്കുന്നത്. അപ്പോൾ ഇൻറ്റൻഷണലി അവർ ആ ഒരു ഷോട്ടിന് വേണ്ടിയിട്ട് ആ ഒരു രംഗം ഒരല്പം ക്രാഷ് ആക്കിയതാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഹിസ്റ്റോഗ്രാമിനെ പറ്റി എനിക്ക് മനസ്സിലായ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തത്. ഇനിയും മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിയണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ, ലൈക്ക് ദിസ് ഇസ് നോട്ട് മൈ വീഡിയോ, ബട്ട് ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ചിത്രം മുഴുവൻ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ റെഫർ ചെയ്യുന്നത് ഈ ഒരു ഹിസ്റ്റോഗ്രാം ആയിരിക്കും. അപ്പോൾ ഹിസ്റ്റോഗ്രാമിനകത്ത് ഇവിടെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല വൈറ്റ് കളറിൽ മാത്രമല്ല, അതിൻ്റെ 3 കളർ, അതായത് RGB 3 കളറിൽ ഇത് ഇവിടെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒബ്വിയസ് ആയിട്ട് അറിയാവുന്നൊരു കാര്യം എന്താ, ഈ ചിത്രത്തിൻ്റെ വൈറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ലെന്ന്. അതായത് യെല്ലോയിഷ് ആയിട്ടുള്ള ഒരു ടിൻറ്റ് ഈ ഒരു ചിത്രത്തിനുണ്ട്. അപ്പോൾ ഈ ഒരു ടിൻറ്റ് നമ്മൾ റിമൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു റിയലിസ്റ്റിക് സ്കിൻ ടോൺ നമുക്ക് കിട്ടുകയുള്ളൂ. ഇവിടെ നമുക്ക് ആക്ച്വലി ഈ ഒരു ടിൻറ് റിമൂവ് ചെയ്യാൻ 3 ഓപ്ഷൻ ഉണ്ട് ലൈറ്റ് റൂമിന്. പക്ഷേ കൂടുതലും നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന റെഗുലർ എഡിറ്റിംഗ് ടൂൾസൊക്കെ ആണെങ്കിൽ നമുക്ക് പൊതുവെ 1-2 സ്ലൈഡേഴ്സ് മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇവിടെ ടെമ്പറേച്ചർ സ്ലൈഡർ എന്ന് പറഞ്ഞൊരു സ്ലൈഡർ കാണാൻ പറ്റും. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ എഡിറ്റിംഗ് ടൂളിൽ പോലും ഉണ്ട് ഈ ഒരു ടെമ്പറേച്ചർ സ്ലൈഡർ. അപ്പോൾ എനിക്കറിയാം ഇത് ഒട്ടുമിക്കവർക്ക് നല്ല പരിചയം ഉണ്ടാവുന്നു. സോ ഞാനിത് ഒരൽപ്പം ബ്ലൂഷിലേക്ക് മാറ്റുന്നതോറും എന്ത് പറ്റി, കണ്ടോ ചിത്രത്തിനകത്തുള്ള യെല്ലോ കളർ പോയി ബ്ലൂ ആവാൻ തുടങ്ങി. പക്ഷേ ഓൾമോസ്റ്റ് എനിക്കൊരു 38 ഓക്കെ, എനിക്കിതൊരു -40 കൊണ്ടുപോയി വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ടൊരു സ്കിൻ ടോൺ എനിക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ലൈക്ക് യാ
ദാറ്റ്സ് എ റൈറ്റ് സ്കിൻ ടോൺ. നമ്മുടെ കയ്യിലുള്ള സ്കിൻ ടോൺ കളർ പെൻസിലിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അതേ സാധനമാണ്. അപ്പോൾ ഇപ്പം നമുക്ക് കുറേ കൂടെ ഒബ്വിയസ് ആയിട്ട് കണ്ടാൽ മനസ്സിലാവും, അതായത് എന്താ, ആ ഒരു യെല്ലോ കളർ സ്കിൻ ടോൺ പോയപ്പോൾ നമുക്ക് കുറേ കൂടെ മനസ്സിലാവും എന്താ, ഫേസിൽ എവിടെയൊക്കെയാണ് ഓവർ എക്സ്പോസ് ആയി പോയിരിക്കുന്നത്, എവിടെയൊക്കെയാണ് അണ്ടർ എക്സ്പോസ് ആയി പോയിരിക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു സ്യൂട്ടിൻ്റെ റെഡ് കളർ പഴയപോലെ തിരിച്ചു വന്നു, ഒരല്പം ബ്ലൂയിഷ് ആയിട്ടുള്ള ആ ഒരു പാർട്ടും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ അറിയാവുന്നൊരു കാര്യം എന്താ, നമ്മുടെ ചിത്രത്തിനകത്ത് ഓവർ എക്സ്പോസ്ഡും അണ്ടർ എക്സ്പോസ്ഡും ആയിട്ടുള്ള പാർട്സ് ഉണ്ടെന്ന്. കാരണം ഇവിടെ ഹൈലൈറ്റ്സ് വൈറ്റ്സ് ആയി പോയ സ്ഥിതിക്ക് ഈ ചിത്രത്തിലൊരു വൈറ്റ് ലെയർ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് ആദ്യം തുടങ്ങാൻ പറ്റുന്നത് ആ ഒരു ടോൺ എന്ന് പറയുന്ന ആ ഒരു ടൂൾ കിറ്റിനകത്ത് നിന്ന് വൈറ്റ്സ് ഞാൻ ആക്ച്വലി ഫുൾ അങ്ങ് കുറയ്ക്കുക, വൈറ്റ്സ് ഫുൾ റിമൂവ് ചെയ്ത് ഞാൻ -100 കൊണ്ടുപോയിട്ടപ്പോൾ യാ ദാറ്റ് ലുക്സ് എ ലോട്ട് ബെറ്റർ ആക്ച്വലി. നമുക്ക് അതായത് ആ ഒരു ചിത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിനകത്ത് ഉണ്ടായിരുന്ന ആ ഒരു ഓവർ എക്സ്പോസ്ഡ് വൈറ്റ് ഒക്കെ കുറഞ്ഞ് കുറേ കൂടെ നമുക്ക് കളേഴ്സ് കാണാൻ പറ്റുന്നുണ്ട്. എന്തു പറ്റും, നമ്മൾ ഈ ഒരു കളർ പെൻസിലൊക്കെ വരയ്ക്കുന്നവർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ കുറേ കൂടെ ഗുണമുണ്ട്. ലൈക്ക് എല്ലാ ചിത്രത്തിനും ഇത്രയും വൈറ്റ്സ് കുറയ്ക്കേണ്ട, പക്ഷേ വൈറ്റ്സ് ഞാനൊരല്പം കുറയ്ക്കുകയാണ്. അതേപോലെ ഹൈലൈറ്റ്സ്, ഹൈലൈറ്റ്സ് ഞാനൊരല്പം കുറയ്ക്കുകയാണ്. ഹൈലൈറ്റ്സ് കുറയ്ക്കും തോറും നോക്കുക, ആ ഒരു ബാക്ക്ഗ്രൗണ്ടിനകത്തുള്ള ലൈറ്റെല്ലാം കുറഞ്ഞ് നമ്മുടെ മെയിൻ ചീഫ് ക്യാരക്ടർ മാത്രമാണ് ഇപ്പോൾ തെളിഞ്ഞു നിൽക്കുന്നത്. മാത്രമല്ല ഫേസിനകത്ത് നോക്കുക, ഇപ്പോൾ കുറേ കൂടെ നമുക്ക് ടെക്സ്ചേഴ്സ് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ചിത്രം മൊത്തത്തിൽ ഡാർക്കായിട്ടില്ല, അപ്പോൾ എന്താണ് നമുക്ക് അറിയാൻ പറ്റും, ആ ഫേസ് മൊത്തം കാണാൻ പറ്റും. പക്ഷേ അതേസമയം ഹിസ്റ്റോഗ്രാം നോക്ക്, ഹിസ്റ്റോഗ്രാം ഇപ്പോൾ ക്ലീൻ ആയിട്ട് പറയുന്നു ചിത്രം അണ്ടർ എക്സ്പോസ്ഡ് ആണെന്ന്, ആവശ്യത്തിന് വെളിച്ചമില്ല എന്ന്. മാത്രമല്ല ഷാഡോസ് മുഴുവൻ ബ്ലാക്ക് ആയിട്ട് ക്രാഷ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തു പറ്റി, നമുക്ക് അതും കൂടെ ഒന്ന് കൗണ്ടറാക്ട് ചെയ്യണം. ആദ്യം ചെയ്യുന്ന ഞാൻ ഷാഡോസ് എന്ന് പറയുന്ന ആ വാല്യൂ ഒന്ന് പയ്യെ കൂട്ടുകയാണ്. അപ്പോൾ ആ ഒരു ചിത്രം തെളിഞ്ഞ് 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 വരുന്നു. മാത്രമല്ല ഹിസ്റ്റോഗ്രാം കുറച്ചുകൂടെ ക്ലീൻ ആയിട്ട് വന്നു. ലൈക്ക് യാ നമുക്ക് നല്ല വാല്യൂസ് കിട്ടി. ഇപ്പോൾ നോക്ക്, ഇപ്പം നമുക്ക് ഇപ്പം ഞാൻ ഷാഡോസ് എന്ന് പറയുന്നത് 100 ആക്കും തോറും എനിക്ക് കൂടുതൽ വാല്യൂസ് കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്കൊരു അത്രയും വേണ്ട, കാരണം അത്ര അതൊരു ഒരല്പം ഫേക്ക് ലുക്കാണ്. എനിക്കൊരു 62 മതി. ലുക്ക് എന്തായാലും ഇപ്പം എന്ത് ക്ലീൻ ആയിട്ട് എനിക്ക് കാണാൻ പറ്റും. പക്ഷേ അതേസമയം ഈ ചിത്രത്തിൽ നോയ്സ് എന്ന് പറയുന്നൊരു സാധനം നന്നായി കൂടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ 100 ആക്കിയപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന ഒരു ബ്ലേർഡ് ആയിട്ടുള്ള ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ടുള്ള ഒരാളുടെ ഒരു അറ്റയർ ആ ഒരു ക്ലോത്തിനകത്ത് നമുക്ക് കാണാൻ പറ്റും, ഒരു ബ്ലൂ റെഡ് കളർ ഡോട്ട്സ് കാണാൻ പറ്റും. അതാണ് ആക്ച്വലി നോയ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ അണ്ടർ എക്സ്പോസ്ഡ് ആയിട്ടുള്ളതോ ഓവർ എക്സ്പോസ്ഡ് ആയിട്ടുള്ളതോ ഒരു ഇമേജിനെ നമ്മൾ ഇതുപോലെ എഡിറ്റ് ചെയ്ത് ശരിയാക്കാൻ നോക്കുകയാണെങ്കിൽ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ് നോയ്സ് കടന്നു വരിക എന്നുള്ളത്. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ എഡിറ്റിങ്ങിൽ ശരിയാക്കുന്നതിനേക്കാളും നമ്മളെപ്പോഴും ഫോട്ടോഗ്രാഫ് എടുക്കുമ്പോൾ തന്നെ ആ ഒരു ലൈറ്റ് കറക്റ്റാക്കുന്നതിൻ്റെ യുക്തി. ഞാൻ പഴയ പോലെ 60 ആക്കുകയാണ്, അപ്പോൾ ആ ഒരു നോയ്സ് അത്ര കടന്നു വന്നിട്ടില്ല. 60 വേണ്ട, നമുക്കൊരു 70 വെക്കാം. 70 ആക്കിയപ്പോൾ ആ ഒരു നോയ്സ് അത്രയ്ക്ക് അങ്ങോട്ട് കടന്നു വന്നിട്ടില്ല. ലുക്ക് അറ്റ് ദാറ്റ്, ഇപ്പോൾ ആ ഒരു ചിത്രം കുറേ കൂടെയും ഡൈനാമിക്കാണ്. മാത്രമല്ല സ്കിൻ ടോൺസ് എല്ലാം കറക്റ്റായി, അതിനൊപ്പം തന്നെ കുറച്ച് ലൈറ്റ്സൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. സൂപ്പർമാൻ്റെ കുറച്ചും കൂടെ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന ആ ഒരു ലൈറ്റ് നോക്കാം, അവിടെ ഒരു ബ്ലൂ കളർ ലൈറ്റ് നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ കുറേ കൂടെ നമുക്ക് കാണാൻ പറ്റാതിരുന്ന ആ ഒരു ബ്ലൂ കളർ ഹെയർ ലൈറ്റൊക്കെ ഇപ്പോൾ തെളിഞ്ഞ് വന്നപ്പോൾ ഇതൊക്കെ കളർ പെൻസിലിൽ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ആ ഒരു ചെറിയ ടീൽ ആൻഡ് ഓറഞ്ച് എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, ടീൽ ആൻഡ് ഓറഞ്ച് കളർ ഫിനിഷൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് എളുപ്പം കാണാൻ കിട്ടും. ഇനി നമ്മളതിൻ്റെ നെക്സ്റ്റ് ടാബിലേക്ക് കിടക്കുകയാണ്. അതായത് യൂഷ്വലി എല്ലാ എഡിറ്റിംഗ് ടൂൾസിലും ഉണ്ടാവില്ല, പക്ഷേ നമ്മുടെ എന്താ ലൈറ്റ് റൂമിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ടൂൾ ഞാൻ പരിചയപ്പെടുത്തി തരാം, ഇഫ് ലൈറ്റ് റൂം നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, കാരണം ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അതായത് പ്രസൻസ് എന്ന് പറയുന്ന ടാബിനകത്തുള്ള ടെക്സ്ചർ, ടെക്സ്ചറിൻ്റെ വാല്യൂ നമ്മൾ കുറയ്ക്കും തോറും ഫേസ് കൂടുതൽ സ്മൂത്തർ ആവാൻ തുടങ്ങും. അപ്പോൾ അതിന് കുറേ ഗുണമുണ്ട്. ലൈക്ക് ആ നോയ്സൊക്കെ പോയി കുറേ കൂടെ സ്മൂത്തറായി ആ ഒരു ചിത്രം. ഒരു നോയ്സ് ക്യാൻസലിംഗ് കൂടെ അതിനകത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉള്ള ഒരു ഗുണം എന്താ, അതുപോലെ സ്മൂത്തായിട്ട് വരയ്ക്കുന്ന ഇഷ്ടംപോലെ ഹൈപ്പർ റിയലിസ്റ്റിക് ആർട്ടിസ്റ്റുകളുണ്ട്. ചിലപ്പോൾ നമുക്ക് അങ്ങനെ സ്മൂത്തായിട്ട് വരയ്ക്കുന്നതായിരിക്കും അതിൻ്റെ ഉചിതമായ തീരുമാനം. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു മേക്കപ്പ് ഒക്കെ ഇട്ട് ക്ലീൻ ആയിരിക്കുന്ന ഒരു മോഡലിനെ നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ അവരുടെ ഫേസിനകത്തുള്ള സ്കിൻ ടെക്സ്ചേഴ്സൊക്കെ വരയ്ക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കില്ല. അവർക്ക് വേണ്ട എന്താ, കുറേ കൂടെ സ്മൂത്തറായിട്ടുള്ള ഒരു സ്കിൻ ടോൺ ആയിരിക്കും. നമ്മളിപ്പോൾ ഒരു കൊച്ചു കുട്ടീനെ വരയ്ക്കുകയാണെങ്കിൽ എപ്പോഴും അതിനൊരു സ്മൂത്ത് സ്കിൻ ടോൺ കൊടുത്തേ നമുക്ക് വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു സ്മൂത്ത് ഫിനിഷുള്ള ലുക്കിനെയാണ് പലപ്പോഴും സ്മൂത്ത് റിയലിസം എന്ന് പറയാറുള്ളത്. എൻ്റെ പെൻസിലിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നില്ല, എങ്ങനെ പെൻസിൽസ് തിരഞ്ഞെടുക്കാൻ, നല്ല മെറ്റീരിയൽസ് എന്നൊക്കെ ഉള്ളത്. ലൈക്ക് ദിസ് വൺ, ഈ ഒരു വീഡിയോയിൽ ഞാൻ ഫേബർ കാസൽ 9000 എന്ന് പറഞ്ഞ പെൻസിലിന് ബ്ലെൻഡബിലിറ്റി കൂടുതലാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഫേബർ കാസൽ 9000 എന്ന് പറയുന്ന പെൻസിൽ ഏറ്റവും നന്നായി യൂസ് ചെയ്യാൻ പറ്റുന്ന റെഫറൻസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ടെക്സ്ചറിൻ്റെ വാല്യൂ ഒരല്പം കുറച്ചാൽ മതി. അപ്പോഴെന്ത് വരും, കുറേ കൂടെ സ്മൂത്തർ സ്കിൻ ടോൺ കിട്ടും, ബ്ലെൻഡിങ് ചെയ്ത് നമുക്ക് അടിപൊളിയായിട്ട് വരയ്ക്കാൻ പറ്റും. ഇനി അതേസമയം ഞാൻ ഈ ടെക്സ്ചറിൻ്റെ വാല്യൂ കൂട്ടുകയാണെങ്കിൽ നോക്ക്, മുഖത്തുള്ള ചെറിയ പോർസ് സ്കിൻ ടോൺസ് എല്ലാം നമുക്ക് കാണാൻ പറ്റും, ആ ഒരു ചെറിയ ഡിഫറൻസ് എല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഡീറ്റെയിൽസ് എന്ന് പറയുന്നതിൻ്റെ വാല്യൂ കൂടി. നമ്മൾ ഒരു ചോദ്യം ചോദിക്കുക, എന്താണ് ഈ ഡീറ്റെയിൽ എന്ന് പറയുന്നത്? ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റിൻ്റെയും ഷാഡോയുടെയും കോമ്പിനേഷൻസാണ്. അപ്പോഴെന്തോരും അതിൻ്റെ എണ്ണം കൂടുന്തോറും ആ ചിത്രത്തിനൊരു ഡീറ്റെയിലിങ് കൂടി എന്ന് തന്നെ നമുക്ക് തോന്നുമ്പോൾ, ദ തിങ് ഇസ് നമുക്ക് പ്രോപ്പറായിട്ട് തോന്നുന്ന ഒരളവിൽ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽ മാനേജ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു +26 നോക്ക്, നല്ല രീതിയിൽ നമുക്ക് ഡീറ്റെയിൽസ് കാണാൻ പറ്റുന്നുണ്ട്.
പക്ഷേ ഞാനിതിൻ്റെ ടെക്സ്ചർ വാല്യൂ നന്നായിട്ട് കൂട്ടിയപ്പോൾ ഉണ്ടായ ഒരു ഡിഫറൻസ് എന്താന്ന് വെച്ചാൽ നോയ്സ് നന്നായിട്ട് കൂടുന്നുണ്ട്. ഇപ്പം ഞാൻ പെൻസിൽ ഡ്രോയിങ്ങിനെ പറ്റി മാത്രമേ പറഞ്ഞുള്ളൂ. കളർ പെൻസിൽ പേസ്റ്റിൽ വാട്ടർ കളറൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ടെക്നിക്ക് യൂസ് ചെയ്യാം. ടെക്സ്ചർ മാക്സിമം കുറച്ചാൽ വാട്ടർ കളറിങ്ങിനും പേസ്റ്റൽ ഡ്രോയിങ്ങിനൊക്കെ പറ്റി എക്സലൻറ്റ് റെഫറൻസ് പിക്ചർ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ടെക്സ്ചർ അല്പം പൊടിക്ക് കൂട്ടുകയാണെങ്കിൽ നമുക്ക് കളർ പെൻസിൽസ് ലൈക്ക് ഫൈബർ കാസൽ പോളിക്രോമോസോ അല്ലെങ്കിൽ പ്രിസ്മ കളറൊക്കെ അതിൻ്റെ ഫുൾ പ്രൗഡിയിൽ നമുക്ക് ഉപയോഗിച്ചെടുക്കാൻ പറ്റും. ലൈക്ക് പീപ്പിൾ ആർ ഗോയിങ് ടു റിയലി നോട്ടീസ് ദോസ്. ഇനി അടുത്ത സാധനം എന്ന് വെച്ചാൽ കുറച്ച് കൺഫ്യൂസ് ചെയ്യുന്ന സാധനമാണ് ക്ലാരിറ്റി. അതുകൊണ്ട് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ഏതായാലും ഒന്ന് പറഞ്ഞുതരാം. ആ ക്ലാരിറ്റി ഞാനിപ്പോൾ മാക്സിമം കുറയ്ക്കും തോറും. ലുക്ക് അറ്റ് ദാറ്റ്, പഴയ ഒപ്പോ ഫോണിൽ യു ക്യാം ഇട്ടെടുത്ത ആ ഒരു എഫക്റ്റ് ഇല്ലേ എല്ലാവരെയും, ലൈക്ക് അതുപോലത്തെ ഒരു എഫക്റ്റും. അതേപോലെ തന്നെ ക്ലാരിറ്റി ഞാൻ നന്നായി കൂട്ടും തോറും പഴയ പിക്സാർട്ടിനകത്തുള്ള എച്ച് ഡി ആർ മോഡ് ആ ഒരു ലുക്കുമാണ് വരുന്നത്. ലൈക്ക് ഇറ്റ് ലുക്സ് ഫേക്ക്. അപ്പോൾ ക്ലാരിറ്റി എന്ന് പറയുന്നത് പൊതുവേ ഇങ്ങനെ ഫോട്ടോ റീസ്റ്റോറേഷനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമാവുന്ന ഒരു സാധനമാണെങ്കിലും നമുക്ക് അത്ര വലിയ ഉപകാരം തോന്നാറില്ല. പൊതുവേ അത്ര ഉപകാരം തോന്നിയിട്ടില്ല, കാരണം ഒരല്പം ഫേക്ക് ലുക്കുണ്ട്. ഇനിയുള്ള രണ്ട് ടൂളാണ് വൈബ്രൻസ് സാച്ചുറേഷനും. അപ്പോൾ വൈബ്രൻസ് സാച്ചുറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ ഇത് കളർ യൂസ് ചെയ്യുന്നവർക്കാണ് കുറച്ചുകൂടെ ഉപകാരമാവുക. വൈബ്രൻസ് എന്ന് പറഞ്ഞാൽ അത് കൂടുതലും ഫോട്ടോഗ്രാഫിയിലേക്ക് വരുന്ന ലൈറ്റിൻ്റെ കളർ അനുസരിച്ചാണ് അല്ലെങ്കിൽ ലൈറ്റിൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ചാണ് ഇതൊക്കെ മാനേജ് ചെയ്യുന്നത്. ഇതൊക്കെ വേറെ എന്താ പറയുക, എഡിറ്റിംഗ് ടൂൾസിനെ പറ്റി ഫർദർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ വൈബ്രൻസ് കൂട്ടും തോറും ഇപ്പോൾ ഒരു അല്പം വൈറ്റ് കളർ ലൈറ്റ് ഉണ്ടെങ്കിൽ അത് കുറെ കൂടെ ബ്ലൂയിഷ് ആവും. വൈബ്രൻസ് കുറയ്ക്കുകയാണെങ്കിൽ കുറെ കൂടെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് പോവുകയാണ് ചെയ്യുക. ലൈക്ക് ഒരല്പം യെല്ലോയിഷ് ആയിട്ടുള്ള ലൈറ്റ് ആണെങ്കിൽ അത് നല്ല യെല്ലോ ആവും. അപ്പോൾ ലൈക്ക് ദാറ്റ് വേ. അതേസമയം സാച്ചുറേഷൻ ആണെങ്കിൽ അത് കൂട്ടും തോറും ചിത്രത്തിലുള്ള എൻ്റയർ കളർ വാല്യൂ നന്നായിട്ട് കൂടും. അപ്പോൾ കളർ പെൻസിൽ ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു സെപ്പറേറ്റ് വേർഷനായിട്ട് സേവ് ചെയ്യാൻ, ഒരല്പം സാച്ചുറേഷൻ കൂട്ടി സേവ് ചെയ്യുകയാണെങ്കിൽ കളേഴ്സ് ഏതാണെന്ന് തിരിച്ചറിയാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ലൈക്ക് ചില ചിത്രങ്ങൾ നമ്മളിപ്പോൾ ഒരു അല്പം സെമി സാച്ചുറേറ്റഡ് ഒക്കെ ആയുള്ള ചിത്രങ്ങളിൽ കളർ തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് നമുക്ക് കൗണ്ടറാക്ട് ചെയ്യാം. ലൈക്ക് കണ്ണിനകത്തൊക്കെയുള്ള ചെറിയ കളേഴ്സും ഡിഫറൻസൊക്കെ നമുക്ക് കാണാൻ സഹായിക്കും. ഈ ഒരു പോയിൻ്റ് എത്തിക്കഴിഞ്ഞാൽ ഇനി നമ്മൾ തീരുമാനിക്കേണ്ടത് ചിത്രം നമ്മൾ എന്ത് വെച്ച് വരയ്ക്കുന്നു എന്നുള്ളതാണ്. പെൻസിലാണോ, പേസ്റ്റലാണോ, വാട്ടർ കളറാണോ, പിന്നെ ഓയിൽ കളറാണോ, ഇനി അത് വേണ്ട കളർ പെൻസിലാണോ, എന്ത് വെച്ച് വരയ്ക്കുന്നു എന്നുള്ളത് ഇപ്പോഴേ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കണം. അപ്പോൾ ഓരോ തവണ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോഴും, അതായത് നമ്മൾ ഹൈലൈറ്റ് ഷാഡോസ് ഒക്കെ കളഞ്ഞാൽ ടോൺ മൊത്തം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വേർഷനായിട്ട് സേവ് ചെയ്യുക. അതേപോലെ കളർ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വേർഷനായിട്ട് സേവ് ചെയ്യുക. പ്രസൻസിനകത്ത് കയറി നമ്മൾ ടെക്സ്ചർ, വൈബ്രൻസ്, സാച്ചുറേഷനൊക്കെ എഡിറ്റ് ചെയ്താൽ അതൊരു വേർഷനായിട്ട് സേവ് ചെയ്യുക. അങ്ങനെ ഓരോ തവണ ചെയ്യുമ്പോഴും ഓരോ വേർഷൻസായിട്ട് സേവ് ചെയ്യുന്നത് വളരെ നല്ലൊരു ഐഡിയ ആയിരിക്കും. ഇനി ജസ്റ്റ് ഇൻ കേസ് നമ്മുടെ ചിത്രത്തിന് തികഞ്ഞില്ല അല്ലെങ്കിൽ കുറേ കൂടെ ഈസി ആയിട്ട് എഡിറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ കേവ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അവൈലബിൾ ആണ്. കേവ്സൊക്കെ നമ്മുടെ എന്താ പറയുക, ഇതിനകത്തും ഫോട്ടോഷോപ്പിനകത്ത് ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടൂൾ ബാർ ആണ്. ലൈക്ക് കേവ്സിനകത്ത് തന്നെ കോൺട്രാസ്റ്റ്, ബ്രൈറ്റ്നസ് എക്സ്പോഷർ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല കളറിനും വരെ കേവ്സ് ഉണ്ട്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കേവ്സ് ഉണ്ട്. സോ ജസ്റ്റ് ഇൻ കേസ് ഇഫ് യു വാണ്ട് ടു ലേൺ മോർ, അതിനും ഇഷ്ടംപോലെ വീഡിയോസൊക്കെ ഉണ്ട്. ഇനി അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നിൻ്റെ കളറ് മാറ്റി അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, ലൈക്ക് ഫേക്കായിട്ടുള്ള കളേഴ്സൊക്കെ അപ്പിയർ ചെയ്തു എന്നൊക്കെ തോന്നുകയാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ എഡിറ്റ് ചെയ്യാം. അതായത് ഇവിടെ ഹ്യൂ സാച്ചുറേഷൻ കേവുകളൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ ഫർദർ വലിയ ആവശ്യമുള്ള കാര്യമില്ല, നമുക്കിപ്പോൾ തൽക്കാലം വലിയ ആവശ്യമില്ല. നമുക്കിനി ആവശ്യം വരുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽ എന്ന് പറഞ്ഞൊരു ടാബ് ഓപ്പൺ ചെയ്യാം. അതിൽ നോയ്സ് റിഡക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതൊന്നും എല്ലാ എഡിറ്റിംഗ് ടൂൾസിലും ഇല്ല, ഞാൻ ലൈറ്റ് റൂം എക്സ്പ്ലെയിൻ ചെയ്യായതുകൊണ്ട് ഒരു ഈസി ടിപ്പായതുകൊണ്ട് പറഞ്ഞു തരികയാണ്. ലൈക്ക് നോയ്സ് കറക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് കൂട്ടും തോറും ആ ഒരു ചിത്രം കുറേ കൂടെ നോയ്സ് കറക്റ്റ് ചെയ്തൊരു ഫേക്ക് ലുക്കാണ്. നമുക്ക് വളരെ വളരെ കുറച്ച് മതി. ലൈക്ക് യാ 19 ഇസ് എൻ എഫിഷ്യൻറ്റ് വാല്യൂ. നോക്ക് ആ ഒരു ചിത്രത്തിനകത്തുള്ള നോയ്സ് എല്ലാം പോയി നല്ല ക്ലീനായിട്ട് ആ ഒരു ചിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈവൻ ഡീറ്റെയിൽ മാനേജ്മെൻറ്റിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നൊക്കെ തോന്നുകയാണെങ്കിൽ അതിനും കുറേ സ്ലൈഡേഴ്സൊക്കെ ഉണ്ട് ഡീറ്റെയിൽസ് നഷ്ടപ്പെടാതിരിക്കാൻ. സോ ലുക്ക് അറ്റ് ദാറ്റ്. ഇപ്പോൾ ഡീറ്റെയിൽസ് ഒന്നും നഷ്ടപ്പെടാതെ നോയ്സ് എല്ലാം കളഞ്ഞ് നല്ല ക്ലീനായിട്ട് ആ ഒരു ചിത്രത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ലൈറ്റ് റൂമിന് സഹായിക്കാൻ പറ്റുന്ന നല്ലൊരു പോയിന്റിലായിട്ട് നമുക്ക് ഇതുകൊണ്ടേ നിർത്താം. അപ്പോൾ തൽക്കാലം ഫസ്റ്റ് പാർട്ട് നമുക്ക് കഴിഞ്ഞു. നമ്മുടെ റെഫറൻസ് ചിത്രത്തെ നമ്മൾ ക്ലീനായിട്ട് നമ്മൾ ലൈറ്റ്സ് എല്ലാം കറക്റ്റ് ചെയ്ത് നല്ല എഫിഷ്യൻ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കിപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ വെച്ച് കൺവേർട്ട് ചെയ്യാം. അതായത് ഇപ്പോൾ എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ച് ബേസിക്കിലേക്ക് പോവുക. അതിനകത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നോക്ക്, ഇപ്പോൾ ഷാഡോസും ഹൈലൈറ്റ്സ് ഒന്നും ക്രാഷ് ചെയ്തത് ഒന്നുമില്ല, നമുക്ക് പെൻസിൽ ഡ്രോയിങ് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടി. ഇനി അതേസമയം നിങ്ങൾക്കിപ്പോൾ ചാർക്കോൾ ചെയ്യണം, അത് കുറച്ചും കൂടി ഡാർക്കും ബ്ലാക്കൊക്കെ ഉള്ള സാധനം വേണമെന്നുണ്ടെങ്കിൽ കോൺട്രാസ്റ്റ് ഒരല്പം അങ്ങ് കൂട്ടിയാൽ മതി. നോക്ക് ലൈക്ക് യാ കോൺട്രാസ്റ്റ് കൂട്ടും തോറും യാ നോക്ക്, അതായത് എന്താ പറയുക, ആ ഒരു ബ്ലാക്കൊക്കെ കുറച്ചുകൂടെ ഡാർക്കായി കുറേ കൂടെയും ഇൻറ്റൻസായി ആ ഒരു പോപ്പ് ഔട്ട് എഫക്റ്റൊക്കെ വന്ന് നമുക്കത് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല വേണമെന്ന് വെച്ചാൽ വൈറ്റ്സിൻ്റെ വാല്യൂ ഒരല്പം കൂട്ടുകയാണെങ്കിൽ വൈറ്റ് ചാർക്കോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ആ ഒരു ലെവലിലേക്ക് വേണമെങ്കിൽ പോവാം.
സോ ഇതുപോലെയാണ് നമ്മൾ എഡിറ്റ് ചെയ്യുക. അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ കളറും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ എളുപ്പം മനസ്സിലാക്കിയ സ്ഥിതിക്ക് നമുക്ക് ഈ ഒരു ചിത്രത്തിനെ സേവ് ചെയ്യാം. സേവ് ചെയ്യാനായിട്ട് റൈറ്റ് ക്ലിക്ക് എക്സ്പോർട്ട് എക്സ്പോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്താൽ ഇറ്റ്സ് വെരി സിമ്പിൾ. അപ്പോൾ ഞാൻ ഈ ഒരു ചിത്രത്തിനെ എക്സ്പോർട്ട് ചെയ്യണം. ലൈക്ക് ദാറ്റ്സ് ഓൾ. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു ഇമേജിന് ഇനി നമുക്ക് അടുത്ത ഫർദർ സ്റ്റെപ്സിലേക്ക് കടക്കാം. കാരണം ലൈറ്റ് റൂം കുറേ കൂടെയും ലൈറ്റ് എഡിറ്റിംഗ് അല്ലെങ്കിൽ ആ ഒരു വിഭാഗമാണ് ആ ഒരു ലൈറ്റ് റൂമിൻ്റെ മേജർ പവർ. അതേസമയം ഫോട്ടോഷോപ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഫോട്ടോഷോപ്പിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഫോട്ടോ മാനിപ്പുലേഷനാണ്. നമുക്ക് ഫോട്ടോനെ ഇഷ്ടമുള്ള രീതിയിൽ കൺവേർട്ട് ചെയ്യാനൊക്കെ ഫോട്ടോഷോപ്പ് കൊണ്ട് പറ്റും. ഇപ്പോൾ നമുക്ക് സഹായകമാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തത് ക്രോപ്പിംഗ് ടൂൾ. അതായത് ക്രോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ നമുക്കറിയാം, നോക്കുക ഒറ്റയടിക്ക് കാണാൻ പറ്റും ഇതിനകത്ത് ഏത് ആസ്പെക്ട് റേഷ്യോ വേണമെന്ന്. ഏറ്റവും കൂടുതൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന റേഷ്യോ എന്ന് പറഞ്ഞാൽ 3:2 ആണ് നമ്മുടെ ചിത്രങ്ങൾക്ക് ലൈക്ക് ക്രോപ്പ് ചെയ്യാനായിട്ട്. ലൈക്ക് ആ യാ ഈ ഓൾറെഡി ഈ ഒരു ഇമേജ് 3:2 ക്രോപ്പ് ചെയ്തതാണ്. ലൈക്ക് ഞാൻ ഓൾറെഡി ക്രോപ്പ് ചെയ്തതാണ്. ഇനി അത് വേണ്ട, നമുക്കിപ്പോൾ ഒരു എന്താ പറയുക കുറച്ചുകൂടിയും സ്ക്വയറായിട്ട് വേണം. 1:1 വേണമെന്നുണ്ടെങ്കിൽ 1:1 ക്ലിക്ക് ചെയ്യാം. ലൈക്ക് സൂപ്പർമാനെ സെൻട്രൽ വെച്ച്, പക്ഷേ അധികം ആളുകളെ കാണുന്നില്ല. വേറൊരു റേഷ്യോ എന്ന് പറഞ്ഞാൽ 4:5 ആണ്. കാരണം 4:5 എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിന് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം റേഷ്യോ ആണ്. ഇതൊരു പോർട്രേറ്റ് ലെവൽ പിക്ചർ ആയിരുന്നെങ്കിൽ 4:5 നമുക്ക് ക്രോപ്പ് ചെയ്യാമായിരുന്നു, ബട്ട് ഇവിടെ അതും ഓപ്ഷൻ നല്ലതല്ല. ഇൻസ്റ്റാഗ്രാമിന് പറ്റുന്ന മാക്സിമം ഹൈറ്റുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്പേസ് ഉൾക്കൊള്ളുന്ന റേഷ്യോ ആണ് 4:5. പക്ഷേ 4:5 വരയ്ക്കുമ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിനകത്തുള്ള ഒരു ഗ്രിഡിനകത്ത് നമ്മുടെ ചിത്രം ക്രോപ്പ് ആവും. സോ അതുമൊന്ന് ആലോചിക്കണം. ഇനി അതേസമയം ഞാനിപ്പോൾ 2:3 തന്നെ വെക്കുകയാണ്. 2:3 ഇസ് ദ പെർഫെക്റ്റ് റേഷ്യോ. കാരണം ആളുകൾ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ ഈ ഒരു ഇമേജിൻ്റെ ക്രോപ്പിംഗ് അവിടെ കഴിഞ്ഞു. ഇനിയുള്ളതെന്ന് വെച്ചാൽ ചിത്രത്തിനകത്ത് ചെറിയ പാച്ച് ടൂളാണ്. അതായത് ചിത്രത്തിനകത്ത് ചെറുതായിട്ട് മുഖത്ത് വല്ല പിമ്പിളോ അങ്ങനത്തെ വല്ലതും ഉണ്ടെങ്കിൽ ലൈക്ക് ഇത് ഇവിടെ കഴുത്തിന് താഴെ ചെറിയൊരു പിമ്പിളുണ്ടെങ്കിൽ അത് നമുക്കൊരു സർക്കുലർ സെലക്ഷൻ ടൂള് വെച്ച് ഞാനിവിടെ മൾട്ടിപ്പിൾ സെലക്ട് ചെയ്യണം. അതായത് പലതരത്തിലുള്ള പിമ്പിൾസ് വേറെ എവിടെയെങ്കിലും മുഖത്ത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പാച്ചസോ എന്തെങ്കിലും പ്രോബ്ലംസ് തോന്നുന്നുണ്ടെങ്കിൽ അത് നമുക്ക് സെലക്ട് ചെയ്ത് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യാനായിട്ട് എഡിറ്റ് ഫിൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിന് Shift+F5 എന്ന് പറയുന്നൊരു ഷോർട്ട് കട്ടും ഉണ്ട്. അതിനുശേഷം കണ്ടൻറ്റ് അവെയർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് 100% ഒപ്പാസിറ്റിയിൽ ഓക്കെ കൊടുക്കുക. ലൈക്ക് നോർമൽ എന്ന മോഡലിട്ടിട്ട് തന്നെ അവിടെ എന്തൊരു ആ ഒരു പാച്ച് ആ ഒരു ടൂൾ അവിടെ പോയി. അങ്ങനെ നമുക്ക് കുറേയൊക്കെ സ്കിൻ ഫിക്സ് ചെയ്യാനായിട്ട് ഇത് നല്ല സഹായകരമാകും. കാരണം ഞാനിത് യൂഷ്വലി ചെയ്യും. കാരണം ചിലർക്ക് മുഖത്തൊക്കെ ഒരുപാട് പാടുകളൊക്കെ ഉള്ള, എനിക്കുണ്ട് മുഖത്ത് ഒരുപാട് പാടുകളൊക്കെ ഉള്ള രീതിയിൽ നമ്മൾ ചിത്രം വരച്ചു കൊടുത്താൽ ആർക്കും ഇഷ്ടപ്പെടില്ല. മാത്രമല്ല റെഫറൻസിൽ തന്നെ അത് എഡിറ്റ് ചെയ്യുന്നതല്ലേ കൂടുതൽ നല്ലത്. ലൈക്ക് റെഫറൻസ് വേഴ്സസ് ഇമേജ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണിക്കേണ്ട ആവശ്യമൊക്കെ വരികയാണെങ്കിൽ അങ്ങനത്തെ രീതിയിൽ വരച്ച ചിത്രവും റെഫറൻസൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ ജസ്റ്റ് ഇൻ കേസ് ഫോട്ടോഷോപ്പിൽ നമ്മൾ എങ്ങനെയാണ് ആ ഒരു ഹൈലൈറ്റ് ഷാഡോസ് ഒക്കെ എഡിറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ കുറേ ഉപകാരങ്ങളുണ്ട്. ഇപ്പോൾ ഫോട്ടോഷോപ്പിനകത്ത് ലെയർ എന്ന് പറഞ്ഞതിനകത്ത് ന്യൂ അഡ്ജസ്റ്റ്മെൻറ്റ് ലെയർ ഇട്ട് ഞാനത് ബ്രൈറ്റ്നസ് കോൺട്രാസ്റ്റ് ലെവൽസ് കർവ്സ് എക്സ്പോഷർ എല്ലാ സാധനവും ഉണ്ട്. ഞാനിപ്പോൾ ബ്രൈറ്റ്നസ് കോൺട്രാസ്റ്റ് ഇട്ടതാ ഒരു പുതിയ ലെയറായിട്ട് വരും. എഡിറ്റിംഗ് ടൂൾസ് എല്ലാം അവിടെ തന്നെ കിടപ്പുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ന്യൂ അഡ്ജസ്റ്റ്മെൻറ്റ് ലെയറിനകത്തിട്ട് കർവ്സ് എടുത്തു കഴിഞ്ഞാൽ കർവ്സിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതാ ഇത്രയും ഭാഗമാണ് അതിൻ്റെ ഷാഡോസ് ഹൈലൈറ്റ്സ് ആ ഹിസ്റ്റോഗ്രാം അതിൻ്റെ പുറകിൽ നമുക്ക് കാണാനും പറ്റും. ഇങ്ങനെയൊക്കെ സെറ്റപ്പ് എല്ലാം ഉണ്ട്. ഇനി അതും വേണ്ട, ഫോട്ടോഷോപ്പിൻ്റെ പുതിയ വേർഷനാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് ക്യാമറ റോ ഫിൽട്ടർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഫിൽട്ടർ കാറ്റഗറിയിൽ ക്യാമറ റോ ഫിൽട്ടർ അത് ക്ലിക്ക് ചെയ്യാം. ക്യാമറ റോ ഫിൽട്ടർ ക്ലിക്ക് ചെയ്ത് ഒരു 5 seconds എടുക്കും. പക്ഷേ ഇതാ യു ക്യാൻ സി അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും സകല എഡിറ്റിങ്ങും. അതായത് ടെമ്പറേച്ചർ ടിൻഡ് എക്സ്പോസർ കോൺട്രാസ്റ്റ് ഇതാ നമ്മൾ ഈ എഡിറ്റ് ചെയ്തത് വേണമെങ്കിൽ ഒന്നുകൂടെ ടച്ച് ചെയ്യണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്കിത് ഇതിനകത്ത് ചെയ്യാം. അതെല്ലാം വേണമെങ്കിൽ ആ ഇമേജ് ഡയറക്റ്റ്ലി ഇതിനകത്ത് കൊണ്ടുവന്ന് നമുക്ക് വേണമെങ്കിൽ എല്ലാ പരിപാടിയും ചെയ്യാം. ടെക്സ്ചർ ക്ലാരിറ്റി ഡിഹേസ് വൈബ്രൻ സാച്ചുറേഷൻ എല്ലാ സാധനവും നമുക്കുണ്ട്. ഈവൻ നോയ്സ് ക്യാൻസലിങ് നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ ഇതിനകത്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളൂ. ഇവിടെ എവിടെയോ ഉണ്ട്. സോ ഞാനത് പറഞ്ഞല്ലോ ഇതൊരു എഡിറ്റിംഗ് ടൂൾ അല്ലെങ്കിൽ ഫോട്ടോഷോപ്പ് ലൈറ്റ് റൂം ട്യൂട്ടോറിയൽ അല്ല. ഞാൻ കൂടുതലും ഉദ്ദേശിച്ചത് എഡിറ്റിംഗ് ട്യൂട്ടോറിയലാണ്. ലൈക്ക് ഇത് എല്ലാ എഡിറ്റിംഗ് ടൂൾസിലും ഇതുപോലത്തെ ടൂൾസ് എല്ലാം അവൈലബിൾ ആയിരിക്കും. ഒന്നുമില്ല, ആ കേവ്സോ ലെവൽസോ പോലെയുള്ള ടൂൾ ബാർ എടുത്ത് അതിനകത്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ മൊത്തം എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യും. ഇനി നമുക്ക് ലൈറ്റ് റൂമിൽ നമ്മളിപ്പോൾ എഡിറ്റ് ചെയ്ത ഈ ഒരു ഇമേജും നമ്മൾ റെമിനിയിൽ നേരത്തെ എഡിറ്റ് ചെയ്ത ആ ഒരു ഇമേജ് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാലോ. ലൈക്ക് ലെറ്റ്സ് സീ ദ ഡിഫറൻസ്. വാ ഓഫ്, നമുക്ക് കാണാൻ പറ്റും ആ ഒരു ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റും. അതായത് നോക്ക്, അതായത് എല്ലാ ഡീറ്റെയിൽസും കാണാൻ പറ്റുന്നത്. ദിസ് ലൈക്ക് എ ക്ലിയർലി എ ഗ്രേറ്റ് പിക്ചർ ഫോർ ഡ്രോയിങ്. വേണമെങ്കിൽ എനിക്കിത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഇവിടെ വെച്ച് കൺവേർട്ട് ചെയ്യാം. ഒന്നുകിൽ ഇമേജ് അഡ്ജസ്റ്റ്മെൻറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടോ അല്ലെങ്കിൽ പുതിയൊരു ലെയർ ആയിട്ടോ വേണമെങ്കിൽ എനിക്കത് ചെയ്യാം. അഡ്ജസ്റ്റ്മെൻറ്റ്സ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, യാ ലുക്ക് അറ്റ് ദാറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയപ്പോൾ ഇത് ക്ലിയർലി ക്ലീൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ഒരു ഡ്രോയിങ് ആണ്. റെമിനീൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. റെമിനിയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് നമ്മൾ ഇടുന്നതെങ്കിൽ പോരാ. അപ്പോൾ
നമുക്ക് തൽക്കാലം നമ്മൾ ചെയ്ത ഈ ഒരു ലൈറ്റ് റൂം എഡിറ്റ് ആ ഒരു ഇമേജ് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമ്മൾ വരയ്ക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നമ്മുടെ റെഫറൻസ് ചിത്രം എന്ന് പറയുന്നത് പലപ്പോഴും ലോ ക്വാളിറ്റിയിലൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ നമുക്കതിനെ നല്ല രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഒരു എഫിഷ്യൻറ്റ് മെത്തേഡ് ഓഫ് എഡിറ്റിംഗ്. ഇനി ക്രോപ്പിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഫോട്ടോഗ്രാഫിക് കോമ്പോസിഷൻ എന്ന് പറയുന്ന ഒരു സാധനത്തെക്കുറിച്ച് കൂടെ പഠിക്കുകയാണെങ്കിൽ എങ്ങനെ ചിത്രങ്ങൾ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാമെന്ന് കൂടെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. മാത്രമല്ല ഒരു ചിത്രം വരയ്ക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഒരു സൈസിൽ അങ്ങനത്തെ ഒരു റേഞ്ചിലേക്കാണ് നമ്മൾ തല വരയ്ക്കുന്നതെങ്കിൽ നമുക്കും എളുപ്പമായിരിക്കും, മാത്രമല്ല കാണുന്ന പ്രേക്ഷകനും കുറച്ചും കൂടിയും ഇഷ്ടപ്പെടും പൊതുവെ ആ ഒരു സൈസിലൊക്കെ വരയ്ക്കുമ്പോൾ. അപ്പോൾ നമ്മൾ പേപ്പർ സൈസൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ഫോട്ടോഗ്രാഫി കോമ്പോസിഷനിലൊക്കെ തന്നെ തിരഞ്ഞെടുക്കുക. ലൈക്ക് ഇത് ഈ ഒരു സൈസ് പേപ്പർ ആണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വലിപ്പമുള്ളൊരു തലയാണെങ്കിൽ ഇറ്റ് വുഡ് ബി ലൈക്ക് ലുക്കിംഗ് ഗുഡ്. അതേസമയം ഈ ഒരു ടൈപ്പ് ഓഫ് പേപ്പറിനകത്ത് ഞാൻ ഇത്രയും ചെറിയൊരു തലയും ശരീരവും വരച്ച് ഇത്രയും വലിയൊരു ഏരിയ ബ്ലാങ്ക് ആയിട്ട് വിടുകയാണെങ്കിൽ നോട്ട് എവറി വൺ ആർ ഗോയിങ് ടു അപ്രിഷ്യേറ്റ് ഇറ്റ്. ലൈക്ക് അതുകൊണ്ട് എപ്പോഴും ഒരു ഫോട്ടോഗ്രാഫി കോമ്പോസിഷൻ അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുമ്പോൾ അതൊക്കെ എങ്ങനെ തിരഞ്ഞെടുക്കുക എന്നുള്ളതിനെ കുറിച്ച് കൂടെ ഒരു ചെറിയ ധാരണ ഉണ്ടാക്കി വെക്കുക. ലൈക്ക് യൂട്യൂബിൽ അടക്കം ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട് പഠിപ്പിക്കുന്നത്. ഐ വിൽ പ്രൊവൈഡ് എ ലിങ്ക് ഓർ വൺ ഓർ ടു വീഡിയോസ് ലൈക്ക് ദാറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഇപ്പോൾ അവസാനിക്കുകയാണ്. ഇത്രയും നേരം ക്ഷമയോടെ ഇത് മുഴുവൻ കേട്ടിരുന്ന നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ ഒരു ചാനൽ ഞാൻ കൂടുതലും ഇതുപോലത്തെ ആർട്ടിസ്റ്റ് ടോപ്പിക്സ് എല്ലാം ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആർട്ടിസ്റ്റുകൾക്ക് ഒരുപാട് ഉപകാരപ്രദമാവുന്ന കുറേ കൂടെ ജനറലൊക്കെ ആയിട്ടുള്ള ടോപ്പിക്സ്, ലൈക്ക് ഇന്നിപ്പോൾ എഡിറ്റിംഗ് ടൂൾസ് എന്ന് പറഞ്ഞാൽ എഡിറ്റിങ്ങിനെ പഠിപ്പിക്കുന്ന ഇഷ്ടംപോലെ വീഡിയോസ് യൂട്യൂബിലുണ്ടെങ്കിൽ നമുക്ക് ആർട്ടിസ്റ്റിന് വേണ്ട മാത്രം വേണ്ട കുറച്ച് ടോപ്പിക്സൊക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. സോ ഇഫ് യു ആർ ഇൻ ടു ദിസ് സ്റ്റഫ്, അതായത് ഇതുപോലത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണം, കൂടുതൽ അറിയണം എന്നൊക്കെയുള്ള താല്പര്യം ഉണ്ടെങ്കിൽ പ്ലീസ് കൺസിഡർ സബ്സ്ക്രൈബിംഗ് ടു ദിസ് ചാനൽ. പറ്റുമെങ്കിൽ കൂടുതലുള്ള ഒരു ബെല്ലൈക്കണിൽ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് സമയത്ത് അറിയാൻ പറ്റും. ആൻഡ് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളൊരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആർട്സ് പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ ഫാമിലി സർക്കിളിലോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോയുടെ ലിങ്ക്സ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇറ്റ് വിൽ ബി റിയലി ഹെൽപ്ഫുൾ ഫോർ മീ. അപ്പോൾ എനിവേ, ഇറ്റ്സ് ഗ്രേറ്റ് ടു മീറ്റ് യു ഓൾ. താങ്ക് യു.